ഉണ്ണികൃഷ്ണൻ വൈദ്യർ, കോഴിക്കോട് പന്തീരങ്കാവ്. ചുക്കിലിരട്ടി ഉറച്ച ഗുളം തദ്ദിഗുണന്തു വറുത്ത തിലം കൂട്ടിയുരുട്ടിയൊരെട്ട് ദിനം തിങ്കിലവൻ ചുമയാ കുരയാ. പിന്നെ ചുമയ്ക്കും കുറയ്ക്കൊന്നുമില്ല. അതായത് 25 ഗ്രാം ചുക്കുപൊടി, 100 ഗ്രാം എള്ള്, ഒരു 3-4 ആണി ശർക്കര. എള്ള് വറക്കണം. എള്ള് വറുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ച് പൊടിക്കുക. അതിൽ 25 ഗ്രാം ചുക്കുപൊടി ചേർക്കുക. ചുക്ക് സ്വന്തമായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുത്താലാണ് കൂടുതൽ നന്നാവുക. അതിലേക്ക് ഒരു 3-4 ആണി ശർക്കര കത്തി കൊണ്ട് മുറിച്ചിട്ടിട്ട് പിന്നെ മിക്സി സ്പീഡിൽ കറക്കരുത്, മെല്ലെ കറക്കിയാൽ. എന്നിട്ട് അതെടുത്ത് തിന്ന് നോക്കുക, മധുരം പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് ചെറിയ പഞ്ചസാര എടുക്കുന്ന സ്പൂണിന് ഓരോ സ്പൂൺ വെച്ചിട്ട് ദിവസം ഒരു 6-7 പ്രാവശ്യം കഴിക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ 4-5 ദിവസത്തേക്ക് ഉണ്ടാവും. ചിലപ്പോൾ ഒരു ട്രിപ്പും കൂടി ഉണ്ടാക്കേണ്ടി വരും. അതോടുകൂടിയിട്ട് നിങ്ങളുടെ ചുമയും നെഞ്ഞത്തെ കഫക്കെട്ടൊക്കെ പൂർണ്ണമായിട്ട് പോകും. മലബന്ധം ഉണ്ടെങ്കിൽ ശോധനയ്ക്ക് എന്തെങ്കിലും മരുന്ന് കഴിക്കേണ്ടതാണ്. ഉണ്ണികൃഷ്ണൻ വൈദ്യർ, കോഴിക്കോട് പന്തീരങ്കാവ്.